ഇക്കിൾ നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഇതൊരു സമസ്യയായി മാറാറുണ്ട്. പലപ്പോഴും ഒരു അര ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ ഇക്കിൾ. എന്നാൽ ചില സമയം ഇതിങ്ങനെ നീണ്ടു നിൽക്കും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന 1-2 പൊടിക്കൈകളാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ 1 സ്പൂൺ പഞ്ചസാര എടുത്ത് നമ്മുടെ നാവിൽ നിർത്തുക. 1 മിനിറ്റ് കൊണ്ട് അത് അലിഞ്ഞു പോകാൻ അനുവദിക്കുന്ന ആ സമയം കൊണ്ട് മാറി കിട്ടാറുണ്ട് ഇക്കിൾ. അങ്ങനെയും മാറിയില്ലെങ്കിൽ അടുത്തത് ചെയ്യേണ്ടത് ഹോൾഡിംഗ് ഓഫ് ബ്രെത്ത് ആണ്. നമ്മുടെ വിരലുകൾ കൊണ്ട് വായും മൂക്കും പൊത്തിപ്പിടിച്ച് നമ്മൾക്ക് കംഫർട്ടബിളി ശ്വാസം പിടിച്ച് നിർത്താൻ പറ്റുന്ന അത്രയും സമയം നിർത്തുമ്പോഴേക്കും ഒരു നല്ലൊരു ശതമാനം ഇക്കിളുകളും ആ സമയം കൊണ്ട് മാറി കിട്ടാറുണ്ട്. എന്നാൽ ഇതൊക്കെ പലതവണ ചെയ്തിട്ടും മാറുന്നില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷനോ എന്തോ ഉണ്ട്. അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഡോക്ടറെ സമീപിച്ച് ചില സിമ്പിളായിട്ടുള്ള മെഡിസിനോ ഒരു ഇഞ്ചക്ഷനോ എടുക്കുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും മാറി കിട്ടാറുണ്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള മെത്തേഡ്സിലൂടെയൊക്കെ നമുക്ക് ഇക്കിൾ മാറ്റിയെടുക്കാവുന്നതാണ്.